അസ്സലാമു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉമ്മ സ്പെഷ്യലിൽ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചിക്കൻ ബിരിയാണിയും കിടുക്കാച്ചി ചായയും. കിടുക്കാച്ചി ചായ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, ഇതാണ് മോളെ ചായ. സുലൈമാനി ചായ എല്ലാവരും കുടിച്ചിട്ടുണ്ടാവും, പക്ഷേ ഈ ചിക്കൻ ബിരിയാണി, മട്ടൻ ബിരിയാണി, ബിരിയാണിൻ്റെ കൂടെ ഈ ഒരു കിടുക്കാച്ചി ചായ ഉണ്ടെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല. അത്രയും നല്ലൊരു കോമ്പിനേഷനാണ് ഈ കിടുക്കാച്ചി ചായ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇന്നലെ ഞാൻ മട്ടൻ ബിരിയാണി വന്നു, ഇതെന്താ ചിക്കൻ ബിരിയാണി, എല്ലാവർക്കും പെരുന്നാൾക്ക് ഒരു ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ രണ്ട് ബിരിയാണി റെസിപ്പി ഞാൻ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഉമ്മ സ്പെഷ്യൽ കാണുന്ന എല്ലാവരോടും ഞാനൊരു റിക്വസ്റ്റ് പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ അമർത്താൻ മറന്നു വേണ്ട കേട്ടോ. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ഈ ബിരിയാണിൻ്റെയും ഈ ചായൻ്റെയൊക്കെ റെസിപ്പി ഉമ്മാനോട് ചോദിക്കാം. അസ്സലാമു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങൾക്ക് ഇന്ന് കാണിക്കാൻ പോകുന്നത് ചിക്കൻ ബിരിയാണി വെക്കുന്ന മസാല ഉണ്ടാക്കുന്നതാണ്. ചിക്കൻ ബിരിയാണിൻ്റെ മസാല 2 സർവ്വസുഗന്ധി, ചെറിയ ടീസ്പൂണ് ഉപ്പ് ഒഴിച്ച് വേവിപ്പിച്ചെടുക്കുക. ചിക്കനെ വേട്ടെ ഹാഫ് വേവ് ആയി, നമുക്കത് മാറ്റി വെക്കാം. ഒരു 3/4 വേവ് ആകുമ്പോഴത്തേക്ക് നമ്മൾക്ക് ഈ ചിക്കനെ മാറ്റിയിട്ട് ഈ വെള്ളം നമ്മൾ കളയരുത്, വെള്ളത്തിലാണ് ചോറ് വെക്കുന്നത്. അപ്പോഴത്തേക്ക് നമുക്ക് ഈ ചിക്കനിൽ കുറച്ച് ജീരകവും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചെറുനാരങ്ങ ജ്യൂസും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മസാല പെറുക്കിയിട്ട് ഒരു 10 മിനിറ്റ് വെക്കുക. അപ്പോഴത്തേക്ക് നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കുക. നെയ്ച്ചോറിന് നമ്മൾ 2 ടേബിൾ സ്പൂൺ ഓയിലും 2 ടേബിൾ സ്പൂണ് ഗീ ഒഴിച്ചിട്ട് അതിൻ്റെ അകത്ത് നമ്മുടെ ഈ സർവ്വസുഗന്ധിയും പട്ട, ഗ്രാമ്പ്, ഏലക്കായും ചേർത്ത് നന്നായിട്ടൊന്ന് മൊരിയുമ്പോഴാണ് നമ്മൾ അരി ഇടുന്നത്. ശരിക്കും പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സർവ്വസുഗന്ധി ഇടുമ്പോൾ ഒരു സാധനം ആവശ്യമില്ല, പട്ട ഗ്രാമ്പിൻ്റെ ഒന്നും. എന്നാൽ നമ്മൾ ബിരിയാണിക്ക് ഇതൊക്കെ ഇല്ലാണ്ട് ശരിയാവില്ലല്ലോ, അങ്ങനെ ഇടുന്നതാണ്. എന്നിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം ഒരു ചെറുനാരങ്ങ ഒഴിച്ച് പിന്നെ നല്ലോണം മണം വരുമ്പോൾ നമ്മുടെ ഈ വേവിച്ച് വെച്ച ചിക്കൻ്റെ വെള്ളം ഉണ്ടല്ലോ, അത് ഞാൻ എങ്ങനെ ചിക്കൻ വേവിച്ചതെന്ന് വെച്ചാൽ ഇപ്പോൾ 2 കപ്പ് അരി എടുക്കുന്നതാണെങ്കിൽ 4 കപ്പ് വെള്ളം വേണമല്ലോ, അതിൽ ഞാൻ 2-3 കപ്പ് വെള്ളത്തിലാണ് ഈ ചിക്കൻ ഞാൻ വേവിച്ച് വെച്ചത്. അപ്പോൾ ആ വെള്ളവും ബാക്കി ആവശ്യത്തിനുള്ള ചൂടുവെള്ളം ഒഴിച്ച് നമ്മൾ നന്നായിട്ട് നെയ്ച്ചോറ് ഉണ്ടാക്കുക. അപ്പോൾ നെയ്ച്ചോറിൻ്റെ വെള്ളം നന്നായിട്ടൊന്ന് വറ്റിയതിന് ശേഷം മാത്രമാണ് കേട്ടോ ചോറ് മറിച്ചിടാൻ പാടുള്ളൂ. വെറുതെ സ്പൂണിട്ടിട്ട് ചോറ് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നാൽ ചോറ് പൊട്ടിപ്പോവും. ഒന്ന് മറിച്ചിട്ടതിന് ശേഷം വീണ്ടും ഒന്ന് ദം ചെയ്യാൻ വെക്കുക. അപ്പോഴത്തേക്ക് നമുക്കിവിടെ ചിക്കൻ ഫ്രൈ ആക്കുക. ചിക്കൻ ഫ്രൈ ആക്കിയത് വെളിച്ചെണ്ണയിലാണ്, ഇവിടെ ഓയിൽ ഉപയോഗിച്ചിട്ടുള്ള വെളിച്ചെണ്ണയിൽ നമ്മൾ മസാല പുരട്ടി വെച്ച ചിക്കന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുത്തു. അതുകൊണ്ട് നമുക്കിനി സെപ്പറേറ്റ് ഒരു ഫ്രൈൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഫ്രൈ ചെയ്തിട്ട് എടുത്തു. ആദ്യ പാത്രത്തിൽ തന്നെ നമ്മൾ ഈ മുറിച്ചിട്ട് വെച്ച 4-5 തക്കാളിയും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നന്നായിട്ട് കറിവേപ്പില ഇടണം, മല്ലി പുതിനയും ചേർത്ത് അത് മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് നമുക്ക് ചിക്കൻ അങ്ങ് ചേർത്ത് വെക്കാം. ചിക്കനും പിന്നെ അതിൻ്റെ എല്ലാ എണ്ണയൊക്കെ അതിൽ തന്നെ ഇടണം. പിന്നെ 2 പിടി നമ്മൾ ഇന്നലെ പൊരിച്ച് വെച്ച ആ ഉള്ളി ഉണ്ടല്ലോ, ആ ഉള്ളി പൊരിച്ച് വെച്ചാൽ അത്രയും പെട്ടെന്ന് നമുക്ക് മസാല ഉണ്ടാക്കാൻ പറ്റും. കുറച്ച് ഗരം മസാല, ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല, ചെറുനാരങ്ങ മസാല നന്നായിട്ട് മിക്സ് ആക്കുക. 1 സ്പൂണ് ഗീ ഇടുക, 1.5 ടീസ്പൂൺ. നമ്മൾ തീരെ ഓയിലൊന്നും ഒഴിച്ചിട്ടില്ല, 1.5 ടീസ്പൂൺ. ഇതെല്ലാം വെക്കുമ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം. എൻ്റെ പിയാപ്പിളക്ക് ഭയങ്കര ഇഷ്ടമുള്ള ബിരിയാണി ഇത്. ഉമ്മാൻ്റെ മട്ടൻ ബിരിയാണി, ചിക്കൻ ബിരിയാണി എന്ന് പറഞ്ഞിട്ട് ഇതെപ്പോൾ ഉള്ള വരിക, ഈ രോഗം മാറിയിട്ട് ഇതൊക്കെ വരുന്നിട്ട് ഈ ബിരിയാണി വെച്ച് കൊടുക്കാൻ ഞാൻ റബ്ബേ. അപ്പോൾ ഈ ഒരു ഡയലോഗ് ഞാൻ കട്ട് ചെയ്യാതിരുന്നതാണ് ഉമ്മാൻ്റെ സങ്കടത്താൽ വെക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾ എല്ലാവർക്കും ഉമ്മാൻ്റെ ഒരു ഗിഫ്റ്റായിട്ടാണ് ഈ ബിരിയാണി. അപ്പോൾ നമ്മുടെ ബിരിയാണിൻ്റെ ദമ്മിൻ്റെ ഐറ്റംസാണ് ഇത്. ഉള്ളിയിൽ കുറച്ച് ഗരം മസാല ഇടുക, പിന്നെ ക്യാരറ്റ് ചെറുതായിട്ട് മുറിച്ചിട്ടിട്ട് വെക്കുക, മല്ലിയില, പുതിനയില, കറിവേപ്പില മറക്കരുത്. അപ്പോൾ നമ്മുടെ മസാല ഒന്ന് നന്നായിട്ട് ഒരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം നമ്മുടെ ചോറ് വെച്ച ചെമ്പെന്ന് ചോറ് മാറ്റിയിട്ട് ഞാൻ അതിൻ്റെ തന്നെയാണ് ദമ്മിടുന്നത്. പിന്നെ ഉപ്പൊക്കെ നന്നായിട്ട് നോക്കുക നിങ്ങൾ. നമ്മളെന്താക്കുന്നത് ദമ്മിടാൻ വേണ്ടിയിട്ട് 1 കിലോട് അല്ലെങ്കിൽ ഇതേപോലത്തെ ഒരു സാധനം ദമ്മിടാനായിട്ട് നമ്മൾ വാങ്ങുന്നതാണ്. അത് അടിയിൽ വെച്ചിട്ട് ചെറുതായിട്ട് തീ വെക്കുക. തീ കത്തിച്ചതിന് ശേഷം നമ്മൾ മസാല ഈ ചെമ്പിലേക്ക് മാറ്റിയിട്ട് ചോറ് അതിൻ്റെ മുകളിൽ സാധാരണ നമ്മൾ ബിരിയാണി ദമ്മിടുന്നത് പോലെ തന്നെ, എന്നിട്ട് നമ്മൾ ഫുഡ് കളർ മിക്സാക്കിയ പാല് കുറച്ച് ഒഴിക്കുക. എന്നിട്ട് മല്ലി, പുതിന, ഗരം മസാല മിക്സാക്കിയ ഉള്ളിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് എല്ലായിടത്തും ഇടുക. അപ്പോൾ ഉപ്പ പറയുന്നത് എന്താണ്, ഓണപ്പൂട്ട പോലെ. അപ്പോൾ അത്ര ഒരു നല്ലൊരു ഭംഗിയാണ് ഇതൊക്കെ. ഈ പാലിൽ കളർ മിക്സാക്കുമ്പോൾ വേറെ തന്നെ ഒരു കളറിന് നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് മിക്സാക്കി മേലയിൽ നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങ ഇത് 2 ലെയറായിട്ട് ഇട്ടിട്ടുള്ളൂ.
എനിക്കെന്നെ വായിന്ന് വെള്ളം പൊട്ടുന്നു. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇതൊരു പിന്നെയുണ്ട് ഒരു പ്രത്യേക കാര്യം പറയാം, ഒരിക്കലും ചോറ് അമർത്തി വെക്കാൻ പാടില്ല. ചോറ് ഇങ്ങനെ ഇടാന്നല്ലാണ്ട് ഒരു സ്പൂണെ കൊണ്ട് പണ്ടൊക്കെ എല്ലാവരും ഇങ്ങനെ അമർത്തി വെക്കും, അങ്ങനെ അമർത്തി വെക്കാൻ പാടില്ല. എന്നിട്ട് ഒരു 20 മിനിറ്റ് ദമ്മിടുക. 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി നല്ല പുക വാർന്ന നല്ല ചിക്കൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ നിങ്ങളിത് ട്രൈ ചെയ്യുക, ഉണ്ടാക്കുക. എൻ്റെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ പറയുക. അപ്പോൾ എല്ലാവർക്കും ഇത് പെരുന്നാളിന് ചിക്കൻ ബിരിയാണി മട്ടൻ ബിരിയാണിയായി. അപ്പോൾ ഉമ്മാൻ്റെ ഈ റെസിപ്പി ഭയങ്കര ടേസ്റ്റ് തന്നെയാണ്, നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ കിടുക്കാച്ചി ചായ വേണ്ടേ, ഇതിൻ്റെ കൂടെ കിടുക്കാച്ചി ചായ ഇല്ലെങ്കിൽ ഒന്നും തികയാത്ത പോലെയാണ്. അപ്പോൾ നമുക്ക് ഈ പ്രാവശ്യത്തെ സ്പെഷ്യലായിട്ട് ഉമ്മാൻ്റെ ഒരു ഗിഫ്റ്റായിട്ട് നിങ്ങൾ കൂട്ടിക്കോ ഈ കിടുക്കാച്ചി ചായ. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എന്തെല്ലാം നോക്കാം. പട്ട, ഗ്രാമ്പ്, ഏലം, പിന്നെ ചായപ്പൊടി, കറിവേപ്പില നന്നായിട്ട് വേണം, ചെറുനാരങ്ങ, മല്ലി, പുതിന. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമ്മൾ എന്താക്കാൻ, ചായക്ക് വെള്ളം വെച്ചിട്ട് ഒന്ന് ചെറുങ്ങനെ തിളക്കുമ്പോൾ തന്നെ എല്ലാ മസാലകളും ഇടാൻ. ചായപ്പൊടി, പട്ട, ഗ്രാമ്പ്, ഏലം, മല്ലി, പുതിന, നന്നായിട്ട് കറിവേപ്പില ഇട്ട് ചെറുനാരങ്ങ ഒഴിച്ച് പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ട് ഇതിനെ തിളപ്പിക്കുക. തിളപ്പിക്കുമ്പം തന്നെ നമുക്കതിൻ്റെ സ്മെല്ല് ശരിക്കും ഒരു ബിരിയാണിൻ്റെ മണം വരാൻ. പിന്നെ സർവ്വസുഗന്ധി ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, അല്ലെങ്കിൽ വേണമെന്ന് ആവശ്യമില്ല. തിളച്ചിട്ട് അതിൻ്റെ കളറൊക്കെ മാറി വരുമ്പോൾ നമ്മളതിനെ അരിച്ചൊഴിക്കുക. പിന്നെ ഈ ഒരു ജഗ്ഗിൽ അരിക്കേണ്ട ആവശ്യമില്ല, അതിന് ഫിൽറ്റർ അടുക്കുള്ള ജഗ്ഗായതുകൊണ്ടാണ് ഞാൻ അരിക്കാണ്ട് ഒഴിച്ചത്. എന്നിട്ട് ചൂടോട് കൂടെയുള്ള ബിരിയാണിക്ക് നമ്മൾ കിടുക്കാച്ചി ചായയും കൂടെ കുടിക്കുമ്പോൾ ഒരു സുഖമുണ്ട് എൻ്റെ മക്കളെ. ആ ബിരിയാണിൻ്റെ ശരിക്കും നമ്മൾ ബിരിയാണിയാണോ ചായയാണോ കുടിക്കുന്നത് എന്നുള്ളതിൻ്റെ ആ ഒരു കൺഫ്യൂഷനായിരിക്കും. അത്രയും ടേസ്റ്റ്, അതിൻ്റെ കളറിനെ നിങ്ങൾ നോക്കിയാൽ എന്തോരു ഭംഗിയുള്ള ചായയാണ്. അപ്പോൾ നിങ്ങളിത് രണ്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പെരുന്നാളിന് നമ്മുടെ വകയുള്ള ഗിഫ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയല്ലോ. അപ്പോൾ നിങ്ങൾ നമുക്ക് സപ്പോർട്ടാണ് ചെയ്യേണ്ടത്. എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. നമുക്കെല്ലാവർക്കും വേണ്ടി നിങ്ങൾ ദുആ ചെയ്യുക. ഇനി അടുത്ത നല്ലൊരു റെസിപ്പി ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.